നിങ്ങൾ ഒരു ഗെയിമിംഗ് പി സി ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു ഹൈ എൻഡ് ഗെയിമിംഗ് പി സി ആണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. പക്ഷേ അതിനുള്ള ബഡ്ജറ്റ് ഷോർട്ടേജ് ആണോ നിങ്ങളുടെ പ്രശ്നം? എന്നാൽ വളരെ ബേസിക് ഗെയിമിംഗ് ബിൽഡ് ആകരുതെന്നും നിങ്ങൾക്ക് നിർബന്ധമുണ്ടോ? അങ്ങനെയാണെങ്കിൽ 2020 മീഡിയം ബഡ്ജറ്റിൽ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ദി ബെസ്റ്റ് ഗെയിമിംഗ് പി സിയെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 45,000 to 50,000 ആണ്. ഇപ്പം നോർമലി ഒരു ബേസിക് ഗെയിമിംഗ് പി സിക്ക് തന്നെ ഏകദേശം ഒരു 30,000 to 40,000 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ബഡ്ജറ്റ് ബിൽഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോഴും ഫ്യൂച്ചറിലും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പ് ബിൽഡ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഈ ബഡ്ജറ്റും കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഹാർഡ്വെയറിൽ ചെറിയ കോംപ്രമൈസ് ഒക്കെ ചെയ്തിട്ട് എന്നാൽ പെർഫോമൻസിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം പ്രൈസ് ലാഭിക്കാവുന്ന സ്പെക്സ് ഞാൻ പറഞ്ഞുതരാം. സോ ഫസ്റ്റ് നമുക്ക് പ്രോസസ്സറിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോസസ്സർ, AMDയുടെ Ryzen 5 3400G. ഇറ്റ് ഹാസ് എൻ ഇൻബിൽഡ് Radeon Vega 11 ഗ്രാഫിക്സ്. ഇതൊരു APU ആണ്, അതുകൊണ്ട് തന്നെ ഒരുവിധം മിക്ക ഗെയിംസും വേറൊരു സെപ്പറേറ്റ് ഗ്രാഫിക്സ് കാർഡ് ഇല്ലാണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റും. GTA 5 ഒക്കെ അത്യാവശ്യം നല്ല ഫ്രെയിമിൽ നമുക്ക് കളിക്കാൻ പറ്റും. അതൊരു 2013 ഇറങ്ങിയ ഗെയിമാണെങ്കിൽ പോലും. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 14,000 ആണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഗ്രാഫിക്സ് കാർഡ് അഫോർഡബിൾ ആണെങ്കിൽ Ryzen 5ൻ്റെ 3600 യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രാഫിക്സ് കാർഡ് വാങ്ങാൻ ഉദ്ദേശമില്ലെങ്കിൽ അതുവരെ ഉപയോഗിക്കാനായിട്ട് ഇതാണ് ബെറ്റർ ഓപ്ഷൻ. ഇനി ഫ്യൂച്ചറിൽ നിങ്ങളൊരു ഗ്രാഫിക്സ് കാർഡ് വാങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് പക്കയും. ഇനി മദർ ബോർഡ്. നമ്മുടെ മദർ ബോർഡ് എന്ന് പറയുന്നത് MSIയുടെ B450 Gaming Plus Max. ഇത് ഇത്ര വലിയ പേരായതുകൊണ്ടും പറയുമ്പോൾ എന്നെ നാക്ക് കൊടുക്കുന്നത് കൊണ്ടും ഞാനിത് നോക്കിയിട്ടാണ് വായിച്ചത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 10,000 വരും. നിങ്ങൾക്ക് ഇതിനേക്കാളും കുറഞ്ഞ പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ MSIയുടെ എൻ്റെ താഴത്തെ വേർഷൻസ് ആയിട്ടുള്ള ടോമാഹാക്ക് അതേപോലെ ജിഗാബൈറ്റ് കമ്പനിയുടെ മദർ ബോർഡ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് പ്രിഫർ ചെയ്യാം. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇതായിരിക്കും. അപ്പോൾ നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത് അഡാറ്റയുടെ 8GB DDR4 RAM ആണ്. ഇതിനകത്ത് റാം സ്റ്റിക്ക് ഇല്ല, കാരണം അത് ക്യാബിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തേക്കാണ്. അപ്പോൾ ഇതിന് ഏകദേശം 2400 MHz റാം സ്പീഡ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോർസെയറിൻ്റെ അതേപോലെ RGB ലൈറ്റിംഗ് ഉള്ള റാം സ്റ്റിക്കൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ അതൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ നമ്മുടെ SMPS ആൻറ്റെക്കിൻ്റെ ആറ്റം എന്ന് പറയുന്ന മോഡലാണ്. ഇതിനൊരു 550 volts ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 450 യൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾക്കൊരു ഫ്യൂച്ചറിലൊരു അപ്ഡേഷനൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലത് ഇതായിരിക്കും. ഇതിനൊരു ഏകദേശം ഒരു 2800 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ സാധനങ്ങളൊക്കെ കൂടി വെക്കാനായിട്ട് നമുക്കൊരു സംഭവം വേണം. അതാണ് നമ്മുടെ ക്യാബിൻ. അപ്പോൾ ഇതാണ് ക്യാബിൻ. അപ്പോൾ ഈ ക്യാബിൻ എന്ന് പറയുന്നത് കൂൾ മാസ്റ്ററിൻ്റെ മാസ്റ്റർ ബോക്സ് K50 എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഇത് കാണാനായിട്ട് ഏകദേശം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 4,000 rupees വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ഇവിടെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും കുറഞ്ഞ പ്രൈസ്ഡ് ആയിട്ടുള്ള ക്യാബിൻസ് വാങ്ങാം. പക്ഷെ ഞങ്ങളിത് വാങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്യാബിനെ വാങ്ങുന്നുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എല്ലാം കൂടി വെക്കാനായിട്ട് ഒരു ക്യാബിനാണ് വാങ്ങുന്നത്. അപ്പോൾ അത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ല ഒരു ക്ലാസ് ആയിട്ടുള്ള നല്ല ലുക്കുള്ളൊരു സംഭവമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഗെയിമിംഗ് ക്യാബിൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് UPS V-Guardൻ്റെ. സാധാരണ എല്ലാവരും ഐബോളിൻ്റെ UPS ഒക്കെയാണ് യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇടിമിന്നൽ വരും, വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് വരും. അപ്പം നമ്മൾ കുറച്ച് നല്ലൊരു UPS യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഞങ്ങൾ കേരളത്തിൻ്റെ സ്വന്തം V-Guard യൂസ് ചെയ്തിരിക്കുന്നത്. ബിക്കോസ് വി ട്രസ്റ്റ് ഇൻ V-Guard. ഈ പറയുന്ന സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് നമ്മൾ ഗെയിം കളിക്കാൻ ചെന്നിരിക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മൾ സ്ക്രീനിലോട്ടാണ്. അതായത് നമ്മൾ മോണിറ്റർ. ഞങ്ങൾ പുതിയൊരു മോണിറ്റർ വാങ്ങിയിട്ടില്ല. ഞങ്ങൾ പഴയൊരു PC-യുടെ മോണിറ്ററാണ് എടുത്ത് വെച്ചേക്കുന്നത്. അത് ഒരു ചെറിയ മോണിറ്ററാണ്, ഒരു 16 ഇഞ്ചിൻ്റെ ഒരു മോണിറ്ററാണ്. നിങ്ങൾക്ക് ഒരു പുതിയ മോണിറ്റർ വാങ്ങണം എന്നാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ആമസോണിലൊക്കെ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ LGയുടെ മോണിറ്റേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഒരു 6,000 7,000 റേഞ്ചിലുള്ള മോണിറ്റേഴ്സൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ 50K ബഡ്ജറ്റിൻ്റെ ഒരു PC ബിൽഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഹാർഡ്വെയർസിലൊക്കെ ചേഞ്ചസ് വരുത്തി എന്തെങ്കിലും പേഴ്സണൽ ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഒരു 100 സബ്സ്ക്രൈബേഴ്സിലാണ് വന്ന് നിൽക്കുന്നത്. ഞാൻ മുന്നേ 2 വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ 2 വീഡിയോസിലും കൂടി എനിക്ക് ഏകദേശം ഒരു 400 വ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നില്ല, പക്ഷേ എന്നെ സംബന്ധിച്ചത് ഭയങ്കര സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സാധാരണ ഫോട്ടോ ഇടുമ്പോഴേ എനിക്കൊരു 50 കിട്ടിയോളം കൂടി പോയി കഴിഞ്ഞാൽ അത്ര വലിയ സപ്പോർട്ടൊന്നും എനിക്കില്ല പൊതുവേ. അപ്പോൾ നിങ്ങളിങ്ങനെ സപ്പോർട്ട് തരുമ്പോൾ എനിക്ക് കൂടുതൽ ടോപ്പിക്സിനെ കുറിച്ച് സംസാരിക്കാനും അതുപോലെ കൂടുതൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ധൈര്യം വരുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.